Hello! Happy wedding anniversary. Thank you. ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു വണ്ടറിംഗ് വൈബ്സ്. അപ്പൊ ഇന്ന് ഇൻട്രോയില് ഷെബില്ല. അപ്പൊ നിങ്ങൾക്ക് ടൈറ്റിലും തമ്മിലും കണ്ടപ്പോൾ മനസ്സിലാക്കും, ഞങ്ങൾ ഇന്നൊരു ആനിവേഴ്സറി വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് വ്ളോഗില്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല്, ഇത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. നമ്മളെ ഫാമിലി കണ്ട ചിലവരെ കണ്ടേക്കും. ഒരുപാട് ആൾക്കാർ വിശ്വാസം കാര്യങ്ങളൊക്കെ അറിയിച്ചാണ്. ആദ്യം പോലെ താങ്ക് യു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ദിവസമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു അല്ല, നിക്കാഹ് കഴിഞ്ഞ് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പം ഇന്ന് സെപ്റ്റംബർ 7, അതായത് മമ്മൂട്ടിൻ്റെയും ബർത്ത്ഡേ ആണ്. ഞങ്ങളെ ആനിവേഴ്സറി ഇന്നാണ്. അതായത് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ നിക്കാഹ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചോറേശ്വര ചടങ്ങായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നിക്കാഹാണല്ലോ മെയിൻ ചടങ്ങ്. അപ്പോൾ നിക്കാഹിനെ ആഘോഷിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്. ഞാനതിന് രാവിലെ പോയതായിരുന്നു. അതായത് എൻ്റെ വണ്ടി, ഞാൻ 1.5 കൊല്ലമായി നാട്ടിലായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ വണ്ടിക്ക് കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ഉണ്ട്. എൻ്റെ ലൈസൻസ് എക്സ്പയർ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റിന്യൂ ചെയ്യണം. അതിനൊക്കെ പാടെ ഇറങ്ങി കുറച്ച് ദിവസം അതിൻ്റെ പിന്നാലായിട്ട്. അപ്പോൾ ഇന്ന് വണ്ടി എനിക്ക് കോബാറ് പോയിട്ട് വരികയാണ്. അപ്പോൾ ഞാനിന്ന് രാവിലെ എൻ്റെ വണ്ടിൻ്റെ കുറച്ച് പേപ്പേഴ്സ്, അതായത് എൻ്റെ വണ്ടി ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട്, അടവ് കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയതുകൊണ്ട് വണ്ടി കുറച്ച് പേപ്പേഴ്സ് വർക്കിൻ്റെ പ്രോബ്ലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ അതിന് ആ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു സാധനം കിട്ടി. കണ്ടോ, അതായത് ഇത് ഞാൻ ഐ വാച്ച് വാങ്ങിയ ഒരു സാധനമാണ്. അതായത് ഐ വാച്ച് വാങ്ങിയതിൻ്റെ ബോക്സാണ്. അപ്പോൾ കരുതി ഷെബുവിന് ഒരു പ്രാങ്ക് കൊടുക്കുക. പ്രാങ്ക് കൊടുക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ, ഷെബുവിന് ഐ വാച്ച് നല്ല ആഗ്രഹമാണ്. കണ്ടോ, ഇപ്പോൾ എൻ്റെ ഈ കൈ ഐ വാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ നാട്ടിലൊക്കെ പോണതിൻ്റെ കുറേ മുന്നേ വാങ്ങിയതായിരുന്നു ഈ വാച്ച്. അപ്പോൾ ഞാനിന്ന് ഷെബുവിന് ഒരു വാച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ പക്കാ ഒറിജിനലാണ്. ഇത് മാറ്റം എന്ത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സൈഡിൽ സ്വിച്ച് ഉണ്ടാവില്ല, ഇതിന് ഒരു സ്വിച്ച് ഉണ്ട്. അതാണ് ഇതിൻ്റെ മാറ്റം. അപ്പോൾ ഷെബുവിന് ഞാൻ എന്ത് ചെയ്യും, ഇത് ഐ വാച്ച് ഷെബുവിന് പർച്ചേസ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് ഇത് കൊടുക്കും. അതായത് ഇന്ന് പരിപാടി ഉണ്ടാക്കില്ല എന്നാണ് കരുതിയിരുന്നത്, കാരണം എനിക്ക് കുറച്ച് പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതായിരുന്നു. അതേ ഷെബുവിന് വിളിച്ചിട്ട് റെഡി ആയിട്ട് നിൽക്കാൻ പറയണം. അതായത് ഞാൻ വരുമ്പോൾ എനിക്ക് ചെറിയൊരു കേക്ക് കൊണ്ട് വരാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഈ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ്. സർപ്രൈസ് പറഞ്ഞാൽ ഒരു പ്രാങ്ക്. എന്താണ് അവളെ എക്സ്പെക്ടേഷൻ എന്നറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഇത് പറഞ്ഞാൽ ഇവിടുത്തെ 1500 റിയാലുണ്ട് ഞാൻ വാങ്ങിയത്. അപ്പോൾ നാട്ടിലത്തെ 10-30 റുപ്യേൻ്റെ അടുത്തുണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് ഇന്നൊരു പ്രാങ്ക് ആയിട്ട് ഷെബുവിന് ഗിഫ്റ്റ് കൊടുക്കാന്ന് കരുതി. അപ്പോൾ ആദ്യം ഈ ഒരു ബോക്സിൽ ഇത് സെറ്റാക്കണം. ഇത് സെറ്റാക്കിയിട്ട് കേക്ക് വാങ്ങണം. കേക്ക് വാങ്ങിയിട്ട് ഷെബുവിനോട് വിളിച്ചു പറയണം, ഷെബു റെഡി ആയിട്ട് നിൽക്കുന്നു പറയണം. എന്നിട്ട് വേണം എനിക്ക് റൂമിൽ പോകാൻ. അപ്പോൾ എന്താ, നേരെ വീഡിയോക്ക് പോകല്ലേ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്തവർക്ക് ഒന്നും കൂടി താങ്ക് യു. പിന്നെ പ്രത്യേകിച്ച് പറയാൽ, ഇതൊരു പ്ലാൻ ഇല്ലാത്തൊരു വ്ളോഗാണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വ്ളോഗാണ്. പിന്നെ എന്താ, അടിപൊളിയായിട്ട് ഡയമായി ലൈഫായിട്ടൊരു വ്ളോഗ് വരുന്നുണ്ട്. പിന്നെ അങ്ങനൊരു പരിപാടിയായിട്ടുള്ള വ്ളോഗ് വരുന്നുണ്ട്. അടിപൊളി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോവാം. സംഭവം ആനിവേഴ്സറിക്ക് തന്നെ ഒരു പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ. ഇത് അതിൻ്റെ സ്ട്രാപ്പ് വരുന്നതാണ് കേട്ടോ, സ്ട്രാപ്പ് ഇതിൽ വെച്ചിട്ടാണ് വരുന്നത്. കറക്റ്റ് ഫിറ്റില്ല അപ്പോൾ കിടക്കുന്നത്. ഇതെന്താ, ഇതിവിടെ അതിൻ്റെ ചാർജറ്, ഇതും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇത് തുറക്കുമ്പോക്കിന് നമുക്കിത് പ്രാങ്കാണെന്ന് പറയാം. ചാർജർ ഒന്നും നിർത്തിയിട്ടില്ല, ഇത് തുറക്കുമ്പോക്കിന് പ്രാങ്കാണെന്ന് പറയാം. ഇത് സെറ്റായി. ഇതിന് പറ്റുകയാണെങ്കിൽ ഗിഫ്റ്റിൻ്റെ ഇതുകൊണ്ട് പൊതിയണം. അതൊക്കെ തുറന്നിട്ട് ഇത് ഓപ്പൺ ആക്കുമ്പോൾ ഓളോട് പറയാം. ഓക്കെ, ഇനി ഒരു ചെറിയൊരു കേക്ക് വാങ്ങണം. അപ്പം ഇനി നേരെ കേക്ക് വാങ്ങാൻ വേണ്ടി പോവാട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേക്ക് വാങ്ങാനാണ്. കേക്ക് വാങ്ങണമെന്ന് വെച്ചാൽ ഞാൻ ബാസ്കിൻ റോബീസിൽ പോയിട്ട് കേക്ക് വാങ്ങാൻ നേരി. കാരണം അവിടെ ചെറിയ കുഞ്ഞ് കേക്ക് ഉണ്ട്. കുഞ്ഞ് കേക്ക് എന്ന് പറയുമ്പോൾ ചെറിയൊരു കട്ട് പീസ് കിട്ടും, ഒരു ചെറിയ ഇതിൽ നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട്. അപ്പം അത് വാങ്ങാന്ന് കരുതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേക്ക് കഴിക്കൂല, ഷെബുവിനും അമ്മ കഴിക്കൂല, പിന്നെ ഷെബും ഉപ്പിയും അതുമാണ്. പിന്നെ നമ്മളെ റിലേറ്റീവ്സിനെ ആരും വിളിച്ചിട്ടില്ല, വിളിക്കാണ് കുറേ ആൾക്കാർ വിളിക്കാണ്ട്. അപ്പോൾ നമ്മളൊന്ന് വന്നിട്ടുള്ളല്ലോ, സെറ്റ് ആയിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇൻഷാല്ലാ നമ്മളെല്ലാവരും മീറ്റ് ചെയ്യുന്ന ബ്ലോഗും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നല്ല ഷെബുവിൻ്റെ ഫാമിലി ഫ്രണ്ട്സും ഫാമിലികളും ഒക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും മീറ്റ് ചെയ്തിട്ട് നല്ല ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ വരാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യട്ടോ. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റും കാര്യങ്ങളൊക്കെ ആക്കലുണ്ട്. എല്ലാത്തിനും മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, റിപ്ലൈ തരലുണ്ട്. പിന്നെ എന്താ പ്രത്യേകിച്ച് ഒന്നും പറയാം. ചെറിയൊരു കേക്ക് വാങ്ങണം. ബാസ്കറോമിസ്ഥാനക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കേക്ക് വേണം. കേക്ക് കഴിഞ്ഞിട്ട് ചോക്ലേറ്റും വാങ്ങണം. ഒക്കെ വാങ്ങി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ കേക്ക് കേട്ടോ. കേക്ക് എന്ന് പറയുമ്പോൾ ഇത് ചെറിയതാണ്, കാരണം വലുതൊന്നും വാങ്ങിയിട്ട് കാര്യമില്ല. ഞാൻ കേക്ക് കഴിക്കൂല, അവിടെ പറഞ്ഞില്ലേ. അപ്പോൾ ചെറിയ ഒരു
ഇവിടുത്തെ ബാസ് ദി റോബിൻസിന്റെ ഷോപ്പ് കേട്ടോ. നമ്മൾ അങ്ങനെ കേക്ക് വാങ്ങി ഇറങ്ങിയാണ്ട് നേരെ ഇതാക്കണ് മുട്ടായി കടയിൽ കേട്ടോ വരുന്നത്. ഇതാണ് ബോണ്ടി, കാണുന്നുണ്ട് നിങ്ങൾ ബോണ്ടി. ഈ ബോണ്ടിക്ക് വന്നിട്ട് നല്ല ചോക്ലേറ്റ് കിട്ടും. അതായത് ഗൾഫുകാർ നാട്ടിലൊക്കെ വരുമ്പോൾ ഈ ബോണ്ടി എന്നില്ലേ ചോക്ലേറ്റ് ഒക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ഏറെ മുട്ടായി നാട്ടിലേക്ക് കൊടുന്നേക്കും. ഇതിനുള്ളിൽ ഒരു ലോഗാണ് മുട്ടായിൻ്റെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഷെബുവിന് മുട്ടായി വാങ്ങാൻ വേണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി കയറാം കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് മുട്ടായി ലോകത്ത് കേട്ടോ. ഇവിടെ ലോകം തന്നെയാണ്, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും. ഷെബുവിന് പർച്ചേസ് ചെയ്ത് ഇതാട്ടോ ഒരു ചോക്ലേറ്റിൻ്റെ ബോക്സ്. അപ്പോൾ അത് പർച്ചേസ് ചെയ്തു. അപ്പം ഇനി നേരെ ഇനി വീട്ടിലേക്ക്. അപ്പോൾ അതാ ഞാൻ മുട്ടായും കാര്യങ്ങളൊക്കെ വാങ്ങി. ഇനിയുള്ള ചടങ്ങ് എന്ന് പറയുന്നത് ഷെബുവിന് വിളിച്ചാണ്ട് റെഡി ആവാൻ പറയണേ. അതായത് ഷെബുവിന് ഇതൊന്നും അറിയില്ല, ഞാൻ രാവിലെ പോകുന്നതല്ലേ. അപ്പം ഇനി വിളിച്ചാണ്ട് റെഡി ആവാൻ പറയണം. വണ്ടി ഒന്ന് സൈഡ് ആക്കട്ടെ കേട്ടോ. എവിടെ? അവിടെ അല്ലേ? അല്ല, എവിടെ പോകാനല്ലേ. പിന്നേ ഞാൻ വരുന്നുണ്ട്, ഞാൻ ചെറിയൊരു കേക്ക് കൊണ്ട് വാങ്ങി വരുന്നുണ്ട്, റെഡി ആവാം കേട്ടോ. നമ്മളെ ആനിവേഴ്സറി അല്ലെന്നേ? അത് കുഴപ്പമില്ല, ഞാൻ ചെറിയൊരു കേക്ക് വാങ്ങിക്കണേ, ചെറുത് ലെൻസ് വെച്ചാൽ കാണൂല, അങ്ങനത്തെ ചെറിയൊരു കേക്ക്, വെറുതെ ഒരു വ്ളോഗ് എടുക്കണ്ടേ അതിന്. ഓക്കെ, അപ്പം അത് മുറങ്ങിയോ? എന്നാ നല്ല അടിപൊളി മൊഞ്ച് ഇപ്പൊ ഉണ്ടോ അവിടെ? ഇപ്പല്ലേ? എന്നപ്പോ എന്നോട് പോലെ പറയാം, അത് വരുന്നേ അടിപൊളി മൊഞ്ചായിട്ട് നിക്ക് കേട്ടോ. ഓക്കെ, അപ്പൊ അതാ ഷെബുവിനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഷെബു ഇങ്ങോട്ട് പറഞ്ഞതിന് പരിപാടിയും കാര്യങ്ങളൊന്നും വേണ്ട, അവർക്ക് അവൾക്ക് വെയ്യാന്ന് പറഞ്ഞാൽ അവിടുന്ന് വന്ന ക്ഷീണവും കാര്യങ്ങളും ഒന്ന് ബെറ്റർ ആയിട്ട് വരുന്നുള്ളൂ. നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടില്ലേ, റിയാദിന്ന് ഇങ്ങോട്ട് വരുന്ന വ്ളോഗിൽ അവളെ കാണിച്ചു തന്നില്ലേ, മറ്റേ എല്ലും കോലും ആയി തന്നെ, അങ്ങനെ തന്നെ പറയാം. അതായത് മറ്റേ ക്ഷീണിച്ചു, അപ്പം ഒന്ന് ബെറ്റർ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു പരിപാടി ഒന്നും വേണ്ട, കാരണം ഇവിടെ നമ്മളെ ഫാമിലി ഇവരൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിച്ചിട്ടില്ല, മോശമല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒഴിവാക്കിയതായിരുന്നു. അപ്പം പിന്നെ ഞാൻ തട്ടിക്കൂട്ടിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നൊരു ഈ പേപ്പേഴ്സ് നോക്കിയപ്പോൾ ഐ വാച്ചിൻ്റെ ആ ഒരു കവർ കണ്ടപ്പോൾ മറ്റേ പറഞ്ഞമാരി മനസ്സിലെടു പൊട്ടി കൊടുക്കാൻ ഒരു പണി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പ്ലാൻ ചെയ്താണ്. അതേപോലെ കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിരുന്നു നമ്മളെ റൂം എവിടെയാണ്. നമ്മൾ അൽ ജലവിയ അല്ലനൂദ് അവിടെയാണ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മളെ ഫ്ലാറ്റ്, നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിരുന്നു. അപ്പം ആ ഫ്ലാറ്റിൻ്റെ താഴത്തെത്തി, ഇനി നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡറിലാക്കിയിട്ട് നമുക്ക് മോൾക്ക് കയറാം. അപ്പം ഇങ്ങനെ ഷെബു റെഡിയാവും. ഇതും ഒക്കെപ്പാടെ കൂടിയിട്ട് ഒന്ന് സെറ്റാക്കണം കേട്ടോ. പിന്നെ ഇതും ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ആദ്യം ഈ റിബൺ ഊരട്ടെ കേട്ടോ. ഞാൻ ഗിഫ്റ്റ് ഇത് വെക്കണം കരുതിയിരുന്നു, അതൊന്നും കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, നമ്മളിവിടെ നിന്ന് നമ്മളെ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഷോപ്പുണ്ട്, അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ പരിപാടി കാര്യങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്, ഷെബു റെഡി ആയിക്കും. ഞാൻ ഒരു 10 മിനിറ്റ് ആയിപ്പോടെ നിൽക്കണ വെയിറ്റ് ചെയ്യണ്. അപ്പോൾ ഒന്ന് വല്ല കയറി നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കിയിട്ട് പോവാം അല്ലേ, അല്ലെങ്കിൽ ചിലപ്പോൾ റെഡി ആയിട്ടില്ലെങ്കിൽ ആകെ പണി പോകണം. എങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് കൊടുക്കല്ലേ, സർപ്രൈസ് ആകുമോ? ഞാൻ സർപ്രൈസ് ആവും. ഫോൺ എടുക്കണില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓക്കെ, വണ്ടിയിലത്തെ നമ്മളെ റൂമിലെത്തിയിട്ട് നമ്മൾ ഹലോ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. താങ്ക് യു. എന്റെടാ നോക്കി നോക്കാം, പൊന്നു പൊന്നു നോക്കി നോക്കാം. എന്താ മനസ്സിലായി നിങ്ങക്ക്? നേരെ തുറക്കാം, നമുക്ക് ചാടാം, മറ്റൊക്കെ നോക്ക്. കുഞ്ഞാ പോയി തുറക്ക്, ഇപ്പഴ വന്നിട്ട് ഇത് ഓപ്പൺ ആക്കടാ, ചേലടാ ഓപ്പൺ ആക്ക്. ഇതങ്ങനെ ഉമ്മച്ചിന്റെ കയ്യിൽ നോക്കാം, ഷെബുവിന്റെ കയ്യിൽ നോക്കാം. ഇതിങ്ങനെ
ഓപ്പൺ ആക്ക്. അത് വന്ന് ഓപ്പൺ ആക്ക് വാ. ഞാനിപ്പോ പരിപാടി ഉണ്ടാക്കാനുള്ള കരുതിയാണ്. പിന്നെ ഐസ്ക്രീം അടിപൊളി ചെറിയൊരു കേക്ക്. കാരണം എനിക്ക് കേക്ക് പറ്റൂല, ഉമ്മാക്കും കേക്ക് പറ്റൂല, പിന്നെ പക കൊടുക്കും. വേണ്ട പക വേണ്ടല്ലോ. എന്താടി ഷോക്ക് അടിച്ചിരിക്കണെന്ന്? അടിട്ടിയോ? ഇടിച്ചോ? ഇപ്പൊ പല അടിച്ചോ പല പൊന്നെ വരത്തിയോ നാണടിന്ന്. അത് ഓപ്പണാക്ക്. ആ ഞാൻ ഓപ്പണാക്ക്. ആ അത് ഓപ്പൺ ആക്ക്. ഇതോ മനസ്സിലായിട്ടില്ല. സ്ട്രാപ്പില്ല. സ്ട്രാപ്പ് പുതിയ വാങ്ങണം. അടിപൊളി. എന്തെങ്ങനെ ഭയങ്കര ടൈറ്റിലോ? എനക്ക് മനസ്സിലായിട്ടില്ല ഇപ്പൊ എന്താന്ന്. ഏ അതിന്റെ ചാർജർ ഒക്കെ എവിടെ നോക്കാ? ചാർജറൊന്നുമില്ലേ? അത് കോപ്പിയാണ്. ആരപ്പ മെസ്സേജ് കാര്യം കോപ്പിയാണ്. ഞാൻ പിന്നെ എന്റെ വെറുതെ പ്രാങ്ക് ഒക്കെ എഴുതി. ഞാൻ രാവിലെ പോയപ്പോ ഈ ബോക്സ് കിട്ടിയതായിരുന്നു. അപ്പൊ കരുതി ചെറിയൊരു പണി തരാന്നില്ലേ. എങ്ങനെയുണ്ട് പൊക്കെ മൊത്തത്തില്? കേക്ക് കട്ടിയല്ലേ ഞാൻ? ചെറിയതാണെങ്കിലും ചെറുതാണെങ്കിലും കേക്ക് പുടിച്ചോ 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 നാണം. ഞാൻ വെറുതെ ഒരു രസം. കേക്ക് മുറിക്കപ്പാ. വരൂ വരൂ പാ വരൂ. അടി രണ്ട് ഫോട്ടോ എടുക്കട്ടെ. നമ്മൾ വാ ഫോട്ടോ എടുത്ത് മുറിച്ച വാ. അപ്പൊ ഇതാ ഞങ്ങള് ഞങ്ങളൊരു ചെറിയ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം, 2018 കല്യാണം കഴിഞ്ഞ്, 2018 കല്യാണം കഴിഞ്ഞ്, 2016 September 7 ആണ് ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞത്. അപ്പൊ അതാണ് ഇന്ന് September 7 നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. 5 കൊല്ലായി അല്ലേ? അതായത് സെപ്റ്റംബർ കൂട്ടണം അങ്ങോട്ട് ബാക്കി കൂട്ടാണെങ്കിൽ 5 കൊല്ലായി. 5 കൊല്ലം ഞാനും ഷെബും ഒരുമിച്ച് കഴിഞ്ഞു. അപ്പൊ എന്താ ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാ. അപ്പൊ എന്താ ഞാന് ഇപ്പൊ അവസ്ഥയുണ്ട്. നമ്മളെ ക്യാമറ ചെയ്യണത് ക്യാമറ ഐസ്ക്രീം
ദീ കേക്കുന്നില്ല നിങ്ങളെ കൂട്ടിലെ സഹിച്ചു നീ ഞാൻ അപ്പൊ ഈ പരിപാടി പിരിച്ചുവിട്ടതായി അതുമോനോ എല്ലാവർക്കും കേക്ക് കട്ടി ചെറിയ കേക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ട് ബാസ്കി റോബിൻസിന്റെ കേക്ക് തരാം ചെബു തരാം ഇഷ്ടപ്പെട്ടു നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക് എനിക്ക് ഇഷ്ടമായി ഓ അപ്പൊ നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു കൃത്യമായി ഷെബും സർപ്രൈസ് ആയില്ല ഞാൻ പ്രതീക്ഷ മാറിയിട്ടു കാരണം എന്തായിരുന്നു എന്തായിരുന്നു കാരണം കാരണം സർപ്രൈസ് മുമ്പ് ഒരു പ്രാവശ്യം നല്ലൊരു സർപ്രൈസ് കിട്ടിയതാ ഷെബ് ആദ്യം ഓളിങ്ങോടെ ഒരു പ്രശ്നം എന്താ വെച്ചാല് എല്ലാ പരിപാടിക്കും ബർത്ത്ഡേ ആയാലും എന്തിനു വെച്ചും ഒരാഴ്ച മുന്നേ പറഞ്ഞു തുടങ്ങും പിന്നെ എന്നാണ് എന്റെ ബർത്ത്ഡേ സർപ്രൈസ് തരുമോ ഈ സർപ്രൈസ് ചോദിച്ചാൽ ആകെ ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുക അങ്ങനെ പ്രശ്നം ഉണ്ട് ഇവൾക്ക് കിട്ടോ ഒരു ദൂരം ഉണ്ടാവില്ല ഒരാഴ്ച മുന്നേ തുടങ്ങും സർപ്രൈസ് തരുമോ സകല ആൾക്കാർക്ക് ആര് കുളിച്ചാലും പിന്നെ എന്റെ ബർത്ത്ഡേ കേട്ടോ സർപ്രൈസ് എന്തെങ്കിലും തരുമോ അങ്ങനത്തെ ടീമാണ് അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബർത്ത്ഡേ കോളിൽ ഞാൻ സർപ്രൈസ് തരുമോ ചോദിച്ചപ്പോ ഒരു അഡാറ് സർപ്രൈസ് കൊടുത്തു അതായത് ഞാനും ഉമ്മ ഉണ്ടായില്ല ഞാനും ഉപ്പയും പ്ലാൻ ചെയ്തു ഉപ്പ അവളെ അന്ന് ബർത്ത്ഡേ എന്തോ അന്ന് എന്തിനോ ഒരു കാര്യം പറഞ്ഞാണ്ട് ഹോസ്പിറ്റലിൽ അന്ന് എന്തോ ഒരു പ്രശ്നം പറഞ്ഞാണ്ട് കൊണ്ടുപോയി അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ ഞാനും കസിൻസ് എല്ലാരും കൂടെ കൂടി ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഷെബ് വരുന്ന ടൈമിൽ വാതിലും തുറക്കുന്ന ടൈമില് പൊട്ടി അടിപൊളി സർപ്രൈസ് കൊടുത്തിരുന്നു ശരിക്കും വീട്ടിൽ ഗ്യാസ് പൊട്ടി തെറിച്ചാന്ന് എനിക്ക് തോന്നി ഞാൻ ബാക്കി കണ്ടായി പിന്നെ നോക്കുമ്പോ മിനിങ്ങളെ ലൈറ്റ് ഒക്കെ അടിപൊളി സർപ്രൈസ് കൊടുത്തു അത് നമ്മൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വസീം മസ്ജിദിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ അതിലുണ്ട് അതിന്റെ ആ സബ്സ്ക്രൈബിന്റെ സബ്സ്ക്രൈബ് അല്ല എന്താ മറന്നുപോയോ അല്ല ഡിസ്ക്രിപ്ഷനിലുണ്ടാവും അപ്പൊ അത് കയറി ചെക്ക് ചെയ്ത മനസ്സിൽ വന്നൊന്ന് വ്ലോഗ് ഉണ്ടായിരുന്നില്ല ഇപ്പൊ അല്ല അഞ്ചു കൊല്ലമായിട്ട് ഇണക്കങ്ങളും പരിമങ്ങളായിട്ട് അങ്ങനെ കഴിഞ്ഞു പോയി പിന്നെ കുറെ ആൾക്കാർ കമന്റിൽ ചോദിച്ചിരുന്നു അവർക്കായിട്ട് ഷെയർ ചെയ്യാണ് കുറെ ആൾക്കാർ കമന്റിൽ ചോദിച്ചിരുന്നു നിങ്ങളെ ഉണ്ണ പോലത്തെ ഉമ്മാനെ കിട്ടി കഴിഞ്ഞാൽ അലഹമ്ദുലില്ല പിന്നെ അതേമാതിരി ഷെബുവിന് എന്റെ പോലത്തെ ഹസ്ബൻഡ് അതേപോലത്തെ ഹസ്ബൻഡിന് കിട്ടിയാൽ മതി അല്ലെങ്കിൽ ഷെബുവിന്റെ പോലത്തെ കുട്ടിനെ കിട്ടിയതൊക്കെ ഹാപ്പിയാണ് അങ്ങനെയൊക്കെ ഒരുപാട് കമന്റ്സ് വന്നിരുന്നു അപ്പോൾ ഒരു കാര്യം പറയാലോ നിങ്ങളോട് നിങ്ങൾക്കായിട്ടും കാരണം എല്ലാ വ്ളോഗേഴ്സും ഞാൻ പിന്നെ കമന്റ് വേണം അത് എനിക്ക് ഇൻട്രസ്റ്റ് ആയത് ഈ എല്ലാ വ്ളോഗ് ചെയ്യണ ആൾക്കാരെ കപ്പിൾസും അമ്മായിമാരൊക്കെ സൂപ്പർ ആണല്ലോ അങ്ങനൊന്നുമല്ല അതായത് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ വരുന്നത് അതായത് നമ്മളെ ലൈഫല്ല നമ്മളെ സന്തോഷങ്ങൾ മാത്രം നമ്മളെ സന്തോഷങ്ങൾ മാത്രമുള്ള നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് സങ്കടങ്ങളുണ്ട് പണക്കങ്ങളുണ്ട് ഞാൻ പക്ഷേ വീടി കൂടാറുണ്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണത് കൊണ്ട് അല്ല അഞ്ചു കൊല്ലമായിട്ട് ഇണക്കങ്ങളും പരിമളമായിട്ട് എന്തേ ഒരു കൂട്ടത്തിൽ അത് പറയുകയാണ് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വ്ളോഗ് നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് വരും ഞാൻ എത്ര സങ്കടം ഉണ്ടെങ്കിലും 15 മിനിറ്റ്സ് നമ്മളെ വീട്ടിലാണെങ്കിലും പ്രശ്നങ്ങളുണ്ട് എല്ലാവരും വീട്ടിലും ഈ 100% ഇനി ഇപ്പൊ ഈ അംബാനിന്റെ വീട്ടിലായാലും യൂസ്ഫലിന്റെ വീട്ടിലായാലും പ്രശ്നങ്ങൾ എല്ലാവരും വീട്ടിലും ഉണ്ട് പൈസ ഉണ്ടായതുകൊണ്ട് പ്രശ്നങ്ങളില്ലായിരിക്കില്ല ടെൻഷൻസ് ഉണ്ടാവും എല്ലാതും ഉണ്ട് അപ്പൊ ഞങ്ങളെ ലൈഫിലും പ്രശ്നങ്ങളുണ്ട് പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ചിലപ്പോൾ ഞാൻ ഇവള് കൂടുതൽ ഇവള് തെറ്റിയാലേ മുണ്ടൂല ഇവളല്ലേ മുണ്ടോ ഞാൻ കൂടുതൽ മുണ്ടുകയും ചെയ്യില്ല ഇവള് ഭയങ്കര വാശിയാണ് ഞാനും മുണ്ടാൻ ചെല്ലുക പിന്നെ എന്താ വെച്ചാൽ അങ്ങനൊക്കെ ഒരു തെറ്റും പടക്കങ്ങളും തിണക്കങ്ങളും ഇല്ലോടത്താണ് അത് പിന്നെ എന്താ വെച്ചാൽ ഇണക്കങ്ങളിൽ ഇല്ലോടത്താണ് സ്നേഹം ഉണ്ടാവുന്നല്ലേ അപ്പൊ ഈ ഒരു കൂട്ടത്തിൽ അത് പറഞ്ഞു തന്നെ ഉള്ളു അങ്ങനെ ഒന്നും ആരും കരുതണ്ട എല്ലാരെ ലൈഫും എല്ലാരും കളർഫുൾ ആക്കാൻ നോക്കുക അണ്ടർസ്റ്റാൻഡ് ആക്കാൻ നോക്കുക പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാകും അതൊക്കെ ഇഗ്നോർ ചെയ്താണ്ട് മുന്നോട്ട് പോവുക അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുക പിന്നെ നിങ്ങളൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങി അതായത് എല്ലാ കമന്റും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അതിനായും തന്നെ എല്ലാവരോടും പിന്നെന്താ കൂടുതല് നമ്മള് കഥാപ്രസംഗം പിന്നെ പ്രത്യേകം പറയുള്ളത് നമ്മളെ ഒരു ഷെബുവിന്റെ ഒരു ഫാമിലി ഉണ്ട് ഐൻസ് വേൾഡ് റൈന ഹക്കീം ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മള് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പോണ വീഡിയോസിലൊക്കെ അധികം അവരെ പേര് നിങ്ങൾ ഇങ്ങനെ കേൾക്കും അപ്പൊ അവരെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അപ്പൊ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുക്കുക അതൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യും സപ്പോർട്ട് ചെയ്യും അതിന് ഞങ്ങള് ഷെബുവിനെ ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ വന്ന വീഡിയോസ് ഒക്കെ ഉണ്ട് പിന്നെ അവരെ കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നും പറയുന്നില്ല കാരണം വരാൻ പോകുന്ന വ്ളോഗിലൊക്കെ അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട അപ്പൊ നിങ്ങളെ പറഞ്ഞ് ചടപ്പിക്കണില്ല അപ്പൊ കൂടുതലൊന്നുമില്ല ബൈ ലൈക്ക് ചെയ്യാ ഷെയർ ചെയ്യാ സബ് ചെയ്യാ മറക്കല്ല കേട്ടോ ബൈ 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 നിർത്തി ബൈ അപ്പൊ ഞങ്ങളെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അപ്പുറത്തെ
നമ്മളൊരു പാർക്കൊക്കെ വരികയാണ്. ഗണമ്മി ഷെബൊക്കെ അങ്ങ് കുറച്ച് ഫോട്ടോസ് എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വരുന്നത്. നമ്മൾ ഇനി വരാൻ പോകുന്ന വ്ളോഗിൽ നമ്മൾ ഈ പാർക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പം മീറ്റ് നല്ല ഫോട്ടോ പോസിന് പോരുകയാണ്. ഇപ്പോൾ രണ്ടാൾ ഫോട്ടോത്തിന് പോസ് ചെയ്യാണ്. ഞങ്ങളിപ്പോൾ ജസ്റ്റ് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പോസ്, ഞാൻ ഫോട്ടോ എടുത്തുതരാം.